പത്തനാപുരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നസീബ് ഖാന്റെ മരണത്തെക്കുറിച്ച് പുനരന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. 2021 നവംബർ 30 പഴഞ്ഞിക്കടവ് തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നസീബ് മദ്യലഹരിയിൽ തോട്ടിൽ വീണ് മരിച്ചെന്നായിരുന്നു പോലീസ് നിഗമനം. പത്തനാപുരം പഴഞ്ഞിക്കടവ് തോട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നസീബ് ഖാന്റെ മരണത്തെക്കുറിച്ച് പുനരന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. 2021 നവംബർ 30 തലവൂർ പഞ്ചായത്തിലെ പഴഞ്ഞിക്കടവ് തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നസീബ് ഖാൻ മദ്യലഹരിയിൽ തോട്ടിൽ വീണു മരിച്ചെന്നായിരുന്നു പോലീസിന്റെ നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം, കെമിക്കൽ ലാബ് റിപ്പോർട്ട് എന്നിവയിൽ മദ്യത്തിന്റെ അംശം ഇല്ലാത്തതും ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായതും ദുരൂഹത വർദ്ധിപ്പിച്ചു. പത്തനാപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ ദുരൂഹത തീർക്കാത്തതിനെ തുടർന്നാണ് നസീബിന്റെ മാതാവ് ഉമൈബാൾ ബീഗം അഭിഭാഷകനായ മുഹമ്മദ് ഇസ്മായിൽ വഴി ഹൈക്കോടതിയെ സമീപിച്ചത്. ഒന്നും അറിയത്തില്ല. പോലീസിന്റെ ഭാഷ അനുസരിച്ചിട്ട് ഇവരെന്താണ് ബൂസ് പാർട്ടി നടത്തുകയായിരുന്നു. പഴഞ്ഞിക്കടവ് തോടിന്റെ കരയിൽ ഇരുന്നിട്ട് അവിടെ ഒരു എന്തോ ഒരു കടയുണ്ട്. ആ സ്ഥാപനത്തിൽ ഇരുന്നിട്ട് പിന്നെ മദ്യപിക്കുകയായിരുന്നു. മദ്യപിച്ചതിന് ശേഷം അവിടെ നിന്ന് ഇവര് പോയി. അതിന് ശേഷമാണ് ഇവൻ വന്ന് വെള്ളത്തിലെടുത്ത് ചാടുന്നത് എന്നൊക്കെ ഉള്ള ഒരു ഒരു കഥയാണ്. ഇവരൊരു 10-9 പോയിന്റ്സ് ഞങ്ങൾക്ക് ആൻസർ ആയിട്ട് തന്നിരുന്നു. ഈ SI സർക്കിൾ ഇൻസ്പെക്ടറിന്റെ ഇതിൽ നിന്ന് നമുക്ക് തന്നിരുന്നു. ഇതൊരിക്കലും അപകട മരണമല്ല. ഇതൊരു വ്യക്തമായിട്ടുള്ള ആത്മഹത്യയല്ല. ഇത് അതിനുള്ള സാധ്യത അവിടെ ഇല്ല. അതിനൊരു സാധ്യത അവിടെ ഇല്ല. ഇത് തീർച്ചയായിട്ടും ഒരു കൊലപാതകം തന്നെയാണ് ഇത്. കാരണം ഇത് പ്രിലിമിനറി ആയിട്ട് ആർക്ക് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്താലും മനസ്സിലാവുന്ന കാര്യം, ഇതൊരു റോക്കറ്റ് സയൻസിന്റെ ആവശ്യമൊന്നുമില്ല. ഒരു വലിയ ഒരു CBIയുടെ അന്വേഷണത്തിന്റെ ആവശ്യം കൂടെ ഇല്ല. സാധാരണ ഒരു ചെറിയൊരു പോലീസുകാരനെ അന്വേഷിച്ചാൽ കൂടെ കണ്ടുപിടിക്കാവുന്ന കാര്യമുള്ളൂ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന്. 3 ആഴ്ചയ്ക്കകം അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതിയുടെ വിധി. DYSP റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് വേണം അന്വേഷിക്കാനെന്നും കോടതി നിർദ്ദേശിച്ചു. ന്യൂസ് ബ്യൂറോ, പത്തനാപുരം.